സംസ്ഥാനത്ത് തുടർ ഭരണം ലഭിക്കുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. അധികാരം പിടിക്കാനാകുമെന്ന് യു ഡി എഫും കണക്ക് കൂട്ടുന്നുണ്ട്. അതേസമയം തന്നെ സീറ്റുകളുടെ എണ്ണം ഉയർത്തുമെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിക്കുമെന്ന് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ വിലയിരുത്തൽ. മാത്രമല്ല ബി ജെ പിക്ക് ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ലെന്നും സി പി എം വിലയിരുത്തുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ അക്കൗണ്ട് തുറന്നത്. നേമത്ത് ഒ രാജഗോപാലാണ് ബി ജെ പി ടിക്കറ്റിൽ വിജയിച്ചത്. ഇത്തവണ നേമമടക്കം 5 സീറ്റിൽ വിജയിക്കാനാവുമെന്നാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. നിരവധി മണ്ഡലങ്ങളിൽ രണ്ടാമതെത്തുമെന്നും തിരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി വിലയിരുത്തുന്നുണ്ട്. നേമം, മഞ്ചേശ്വരം, പാലക്കാട്, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് എന്നീ 5 മണ്ഡലങ്ങളിൽ വിജയിക്കുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രനും പാലക്കാട് ഇ ശ്രീധരനും പാർട്ടി വോട്ടുകൾക്ക് പുറത്തുള്ള വോട്ടുകളും ലഭിക്കും എന്നാണ് ബി ജെ പി കരുതുന്നത്. വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തും അട്ടിമറി വിജയം നേടുമെന്നും ബി ജെ പി വിലയിരുത്തുന്നു. എന്നാൽ ഇക്കുറി ബി ജെ പിക്ക് സംസ്ഥാനത്ത് നിയമം പോലും ലഭിക്കില്ല എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ വിലയിരുത്തൽ. നിയമം ഇത്തവണ എൽ ഡി എഫ് തിരിച്ചുപിടിക്കുമെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. വി ശിവൻകുട്ടിയെ തന്നെയാണ് നിയമത്ത് ഇത്തവണ സി പി എം ഇറക്കിയത്. ബി ജെ പി കുമ്മനം രാജശേഖരനെയും കോൺഗ്രസ് കെ മുരളീധരനെയും നിയമത്തിറക്കി. 2016 സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റാണ് ബി ജെ പി പിടിച്ചെടുത്തത്. നിയമത്ത് യു ഡി എഫ് വോട്ടുകൾ ബി ജെ പിക്ക് മറിച്ചു നൽകിയെന്നാണ് എൽ ഡി എഫ് ആരോപിച്ചത്. ഇത്തവണ കെ മുരളീധരനെ പോലൊരു കരുത്തനായ നേതാവ് മത്സരിച്ച സാഹചര്യത്തിൽ കോൺഗ്രസ് വോട്ടുകൾ യു ഡി എഫിന് തന്നെ പോൾ ചെയ്തിട്ടുണ്ടെന്നും ഇതോടെ ശിവൻകുട്ടിക്ക് വിജയം ഉറപ്പാണെന്നുമാണ് സി പി എം വിലയിരുത്തുന്നത്. സംസ്ഥാനത്ത് പലയിടത്തും ബി ജെ പി നിർജ്ജീവമാണെന്ന് സി പി എം വിലയിരുത്തുന്നു. പല മണ്ഡലങ്ങളിലും ബി ജെ പി പ്രചരണത്തിൽ മുന്നിലായിരുന്നു. എന്നാൽ താഴെത്തട്ടിൽ പ്രവർത്തനം മോശമായിരുന്നുവെന്നും സി പി എം വിലയിരുത്തുന്നു. ഫലം വരുമ്പോൾ അതിൻ്റെ പ്രതിഫലനവും ഉണ്ടാകും. ബി ജെ പിക്ക് സ്ഥാനാർത്ഥികൾ ഇല്ലാതിരുന്ന മണ്ഡലങ്ങളിലെ സാഹചര്യവും കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം സംസ്ഥാന സമിതി യോഗം അവലോകനം ചെയ്തു. സ്ഥാനാർത്ഥികളുടെ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളിപ്പോയതിനെ തുടർന്ന് ഗുരുവായൂരും തലശ്ശേരിയിലും ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളില്ലായിരുന്നു. ഗുരുവായൂരിൽ ബി ജെ പിയുടെ വോട്ടുകൾ അധികം പോൾ ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് സി പി എം വിലയിരുത്തുന്നത്. പോൾ ചെയ്ത വോട്ടുകൾ ആർക്ക് ലഭിച്ചെന്നത് വ്യക്തമല്ല. അതേസമയം തന്നെ തലശ്ശേരിയിൽ ബി ജെ പി വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും സി പി എം വിലയിരുത്തുന്നു. സുരേഷ് ഗോപി മത്സരിച്ച തൃശൂർ മണ്ഡലത്തിൽ ഇത്തവണ കടുത്ത മത്സരമാണ് നടന്നതെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തെപ്പോലുള്ള പ്രചരണം തൃശൂരിൽ ഇത്തവണ ബി ജെ പിക്ക് ഉണ്ടായിരുന്നില്ല എന്നും സി പി എം വിലയിരുത്തുന്നു. സംസ്ഥാനത്ത് ഏത് സാഹചര്യത്തിലും 80 സീറ്റ് വരെ നേടി ഇടത് ഭരണം ഉറപ്പാക്കാമെന്നാണ് അല്ലെങ്കിൽ ഉറപ്പാണെന്നാണ് എൽ ഡി എഫ് വിലയിരുത്തുന്നത്. ഇടത് തരംഗമുണ്ടായാൽ 100 മേലെ സീറ്റുകളും സി പി എം പ്രതീക്ഷിക്കുന്നുണ്ട്. സി പി എം 100 മേലെ സീറ്റുകൾ പ്രതീക്ഷിക്കുമ്പോഴും യു ഡി എഫ് തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. കാരണം സർക്കാരിൻ്റെ ദുശ്ചെയ്തികളെല്ലാം ഓരോ ജനങ്ങളും തിരിച്ചറിയുമെന്നും അതുകൊണ്ട് തന്നെ യു ഡി എഫ് ഇത്തവണ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് യു ഡി എഫ് നന്നായി കണക്ക് കൂട്ടുന്നത്. ഇതൊന്നും കൂടാതെ കോൺഗ്രസും വലിയ തരത്തിലുള്ള ശുഭപ്രതീക്ഷയാണ് വെച്ചു പുലർത്തുന്നത്. അതിനുള്ള പ്രധാന കാരണവും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഒരുമിച്ച് മത്സരരംഗത്ത് ഉണ്ടായിരുന്നുവെന്നതും ഇവ രണ്ടും ഒരുമിച്ചാണ് പ്രചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകിയതെന്നുമാണ്. ഇതൊന്നും കൂടാതെ രാഹുലിൻ്റെയും പ്രിയങ്കയുടെയും തരംഗം കേരളത്തിൽ ആഞ്ഞു വീശുമെന്നും യു ഡി എഫും കോൺഗ്രസും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ ബി ജെ പിയുടെ അവസ്ഥ അങ്ങനെയല്ല. സിറ്റിംഗ് സീറ്റെങ്കിലും ഏത് വിധേനയും പിടിച്ചടക്കുമെന്നാണ് അവരുടെ ലക്ഷ്യം. സിറ്റിംഗ് സീറ്റ് ഇത്തവണ പോകുമെന്ന് തന്നെയാണ് അറിയാനും സാധിക്കുന്നത്. എന്നാൽ 5 സീറ്റ് അവർ ഉറപ്പിച്ച് പറയുന്നു. ഈ 5 സീറ്റിൽ ഏത് വിധേനയും ജയിക്കുമെന്നും സിറ്റിംഗ് സീറ്റ് നിലനിർത്തുമെന്ന് തന്നെയാണ് ബി ജെ പി പറയുന്നത്.